നമസ്കാരം ഫ്രണ്ട്സ്, പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് വട്ടപ്പാറയിലുള്ള ഫാമിൻ്റെ ഏകദേശം ഗ്രൗണ്ട് വർക്കുകളെല്ലാം ഇന്നുകൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നാളെ തന്നെ ഇതിൻ്റെ കേജ് വർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 576 ബേഡ്സിന് ഇടാൻ പറ്റിയ ആദ്യത്തെ റോയാണ് ഞങ്ങൾ പണി കഴിപ്പിക്കാൻ പോകുന്നത്. ഏകദേശം 2300 കോഴി ഇടാവുന്ന ഫാമാണിത്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജായിട്ട് 576 ബേഡ്സാണ് നമ്മൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. പൂർണ്ണമായും ഹൈടെക് രീതിയിലാണ് ഞങ്ങൾ ഈ ഫാം ഇവിടെ പണി കഴിപ്പിക്കുന്നത്. ഏകദേശം 4.5 അടി താഴ്ചയിലാണ് ഞങ്ങൾ ഈ കമ്പോസ്റ്റ് കുഴികൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കാഷ്ടം നേരെ കമ്പോസ്റ്റ് കുഴിക്കകത്ത് വീണ് അത് കമ്പോസ്റ്റായിട്ട് മാറുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിക്കുന്നത്. ഏകദേശം 1.5 വർഷക്കാലം കഴിയുമ്പോൾ മാത്രം ഈ ഫാം ക്ലീൻ ചെയ്താൽ മാത്രം മതി. എന്ന് വെച്ചാൽ കോഴികളുടെ ആദ്യത്തെ മുട്ടയിടയിൽ കഴിഞ്ഞിട്ട് പുതിയ കോഴികളെ അടുത്ത ബാച്ചിൽ ഇടുന്നതിന് മുമ്പായിട്ട് മാത്രം ഇതിൻ്റെ കാഷ്ടം റീപ്ലേസ് ചെയ്താൽ മതിയാകും. ഏതൊരു ഫാമിലും വളരെയധികം ഫാർമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്നതാണ്. അതിന് ഒരു ശാശ്വത പരിഹാരമാണ് കമ്പോസ്റ്റ് രീതിയിലുള്ള ഫാമിംഗ്. ഞങ്ങൾ കേരളത്തിൽ ഏത് ഭാഗത്തും കമ്പോസ്റ്റ് രീതിയിലുള്ള ഫാമിംഗ് ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ടെറസുകളുടെ മുകളിൽ ചെയ്യുന്ന ഫാമുകൾക്ക് അത് ബയോഗ്യാസ് പ്ലാന്റ് വഴിയാണ് ഞങ്ങൾ ചെയ്ത് നൽകുന്നത്. അത് കാഷ്ടം നേരെ ബയോഗ്യാസ് പ്ലാന്റിൽ വീണ് അതിൽ നിന്ന് ബയോഗ്യാസ് നമ്മുടെ വീട്ടാവശ്യത്തിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ 2 രീതിയിലാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. ഒന്ന് കമ്പോസ്റ്റ് രീതിയിലും ഒന്ന് ബയോഗ്യാസ് രീതിയിലും. ഇത് 2 രീതിയിലും 100% സക്സസ് ആണ് ഫാമുകൾ. ഈ രീതിയിൽ ഫാമുകൾ നിർമ്മിച്ചാൽ ഒരു കാരണവശാലും സ്മെല്ല് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് ഉള്ള രീതിയിൽ ഉണ്ടാകില്ല. ഒരു കാരണവശാലും കോഴികൾക്ക് അസുഖങ്ങൾ ബാധിക്കത്തില്ല. മുട്ടയുടെ എണ്ണം കൂടുതൽ നമുക്ക് കിട്ടും. അങ്ങനെ പല ഉപകാരങ്ങളാണ് ഹൈടെക് രീതിയിലുള്ള ഫാം നിർമ്മാണം. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ, പന്തളം. ഫോൺ നമ്പർ 8289812614. ഈ ഫാമിൻ്റെ തുടർ വീഡിയോസ് ഈ ചാനലിൽ തന്നെ താമസിക്കാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫാമുകളെപ്പറ്റിയും കോഴികളെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും BV380 കോഴികളും ബ്രോയിലർ ചിക്സും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. ഫാം വർക്കും ഏത് സ്ഥലത്തും ഞങ്ങൾ വന്ന് ചെയ്ത് നൽകുന്നതാണ്. ടെറസിൻ്റെ മുകളിലും ഞങ്ങൾ ഫാം വർക്ക് ചെയ്ത് നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. താങ്ക് യു.